നമ്മളെല്ലാവരും ഡെയിലി ഒത്തിരി ഇന്റർനെറ്റ് യൂസ് ചെയ്യുന്നവരാണ്. അതായത് നിങ്ങളുടെ ഇപ്പോൾ ഐഡിയ സിം ആണെങ്കിൽ ഒരു 249 നിങ്ങൾ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 1.5 GB ഡെയിലി ലിമിറ്റ് ഉള്ള 30 ഡേയ്സിന്റെ അൺലിമിറ്റഡ് പാക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതായത് നിങ്ങൾ ഒരു ദിവസം 1.5 GB ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്പീഡ് വളരെ കുറയും. അതിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാനല്ലാതെ വീഡിയോ കാണാൻ പറ്റില്ല, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നിങ്ങളുടെ ഈ 1.5 GB ഡെയിലി ലിമിറ്റ് കഴിഞ്ഞാലും നിങ്ങൾക്ക് എങ്ങനെ ഏതാണ്ട് അതേ സ്പീഡിൽ തന്നെ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് വീഡിയോ കാണാം, യൂട്യൂബ് കാണാം, നെറ്റ്ഫ്ലിക്സ് കാണാം, നിങ്ങൾക്ക് 5 GB 10 GB എത്ര വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണരുത്. ബിക്കോസ് ഇങ്ങനത്തെ ടെക് വീഡിയോസ് സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അതിനകത്ത് ഇമ്പോർട്ടന്റ് പോയിന്റ്സ് മിസ്സായി പോകും. അങ്ങനെ മിസ്സായി പോയിട്ട് ഇത് വർക്ക് ചെയ്യുന്നില്ല, ഇത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് കമന്റ്സിൽ ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത് വളരെ ഷോർട്ടായിട്ട് ഇമ്പോർട്ടന്റ് പോയിന്റ്സ് മാത്രം പറയുന്ന ഒരു വീഡിയോ ആണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഇന്റർനെറ്റ് യൂസ് ചെയ്തുകൊണ്ടിരിക്കും, നിങ്ങൾക്ക് ആദ്യം ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ കിട്ടും. അതായത് നിങ്ങളുടെ 50% ഡാറ്റ നിങ്ങൾ യൂസ് ചെയ്തു എന്ന് പറഞ്ഞു. ഇത് കിട്ടുമ്പം നിങ്ങൾ ഒന്നും ചെയ്യണ്ട. നിങ്ങൾ വീണ്ടും യൂസ് ചെയ്തിട്ട് പോകുമ്പം നിങ്ങൾക്കൊരു സെക്കൻഡ് നോട്ടിഫിക്കേഷൻ കിട്ടും. അതായത് ഒരു 90% യൂസ് ചെയ്തു എന്ന് പറഞ്ഞു. ഇതും കഴിഞ്ഞ് നിങ്ങളൊരു 100% യൂസ് ചെയ്ത് കഴിയുമ്പം നിങ്ങളുടെ ഡാറ്റ ഡെയിലി ലിമിറ്റ് കഴിഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തേർഡ് നോട്ടിഫിക്കേഷൻ വരും. ഇങ്ങനെ നോട്ടിഫിക്കേഷൻ കിട്ടിക്കഴിയുമ്പം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ഫോൺ എടുത്ത് നിങ്ങളുടെ സെറ്റിംഗ്സിലേക്ക് പോവാം. സെറ്റിംഗ്സിലേക്ക് പോയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാനിവിടെ കാണിച്ചു തരുന്നുണ്ട്. പക്ഷെ അത് ആൻഡ്രോയിഡ് വേർഷൻ, നിങ്ങളുടെ ആൻഡ്രോയിഡ് വേർഷൻ അനുസരിച്ച് ചിലപ്പോൾ ചെറിയൊരു ഡിഫറൻസ് ഉണ്ടാവും. ഇവിടെ രണ്ട് ആൻഡ്രോയിഡ് വേർഷൻ, 2 ഫോണിന്റെ എക്സാമ്പിൾ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് എന്തെങ്കിലും ചെറിയ വ്യത്യാസം നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണിൽ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. ഗായ്സ്, ഞാൻ ഐഡിയയുടെ സിമ്മാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ ലിമിറ്റ് എന്ന് പറയുന്നത് 1.5 GB ആയിരുന്നു. അത് ഓൾറെഡി കഴിഞ്ഞു. അപ്പൊ സ്പീഡ് എന്ന് പറയുന്നത് ജസ്റ്റ് 8 kbps ഒക്കെ സ്പീഡ് ഇപ്പൊ കിട്ടുന്നുള്ളൂ. അപ്പൊ നമ്മൾ ജസ്റ്റ് യൂട്യൂബ് ആപ്പ് ഓപ്പൺ ചെയ്ത് ഒന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് തംബ്നെയിൽ പോലും ഫാസ്റ്റ് ആയിട്ട് ലോഡ് ആവുന്നില്ല. ലോഡ് ആവാൻ ഇതിന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എത്ര സമയമാവും എന്നറിയില്ല. അപ്പം ഇതാണ് സ്ഥിതി. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ നേരെ ജസ്റ്റ് ഹോം സ്ക്രീനിൽ പോവുക. ഹോം സ്ക്രീനിൽ പോയിട്ട് നിങ്ങളുടെ സെറ്റിംഗ്സ് ടാബിലേക്ക് പോവുക. സെറ്റിംഗ്സിൽ പോയി കഴിയുമ്പം നിങ്ങൾക്ക് അവിടെ മൊബൈൽ നെറ്റ്വർക്ക് എന്നൊരു ഓപ്ഷൻ കാണാം. നിങ്ങൾ ആ മൊബൈൽ നെറ്റ്വർക്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സെക്കൻഡ് ഓപ്ഷൻ വരുന്ന മൊബൈൽ ഡാറ്റ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നുണ്ട്. നിങ്ങൾ ആ മൊബൈൽ ഡാറ്റയിൽ ക്ലിക്ക് ചെയ്ത് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പം പ്രിഫേർഡ് നെറ്റ്വർക്ക് മോഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പ്രിഫേർഡ് നെറ്റ്വർക്ക് മോഡിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ 3 ഓപ്ഷനാണ് കാണുന്നത്. അത് നിങ്ങളുടെ ഫോൺ അനുസരിച്ച് ചിലപ്പോൾ അതിൻ്റെ അകത്ത് 3ൽ കൂടുതൽ ഓപ്ഷൻസ് ഉണ്ടായെന്ന് വരും. ഈ ഫോണിൽ ഇപ്പോൾ 4G/3G/2G എന്ന് പറഞ്ഞ 2G ഓട്ടോ എന്ന് പറഞ്ഞൊരു മോഡിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അത് നിങ്ങൾ മാറ്റി 3G/2G എന്ന് പറഞ്ഞ മോഡിലേക്ക് ഇടുക. ഇതേ സെറ്റിംഗ്സ് തന്നെ നമ്മൾ വേറൊരു ഫോണിൽ നോക്കിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ ഫോണിൽ WCDMA ഓൺലി എന്ന് പറഞ്ഞൊരു ഓപ്ഷനിലേക്കാണ് നമ്മൾ മാറ്റേണ്ടത്. WCDMA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3G ഓൺലി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ചില ഫോണിൽ 3G ഓൺലി എന്ന് പറഞ്ഞ ഓപ്ഷൻ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ 3G ഓൺലി അല്ലെങ്കിൽ WCDMA ഓൺലി എന്ന ഓപ്ഷൻ നിങ്ങളുടെ ഫോണിൽ ഉണ്ടെങ്കിൽ അതിലേക്ക് മാറ്റുക. അതില്ലെങ്കിൽ WCDMA/GSM അഥവാ 3G/2G എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്കാണ് നിങ്ങൾ മാറ്റേണ്ടത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് നിങ്ങളുടെ ഫോൺ എയർപ്ലെയിൻ മോഡിലേക്ക് ഇടുക. എയർപ്ലെയിൻ മോഡിലിട്ടിട്ട് ഒരു 3 seconds നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ വീണ്ടും അതെടുത്ത് എയർപ്ലെയിൻ മോഡ് ഓഫ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ഫോൺ 3Gയിലാണ് വർക്ക് ചെയ്യുന്നത്, 4Gയിലല്ല. നമ്മൾ ചെയ്ത പോലെ തന്നെ നേരത്തെ ഒന്നും കൂടെ യൂട്യൂബ് എടുത്ത് നോക്കാം. നമ്മൾ യൂട്യൂബ് എടുക്കുമ്പം നേരത്തെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ഒന്നും ലോഡ് ആവുന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പം സ്പീഡുണ്ട്, നമുക്കെല്ലാം വരുന്നുണ്ട്, തംബ്നെയിൽസും എല്ലാം വരുന്നുണ്ട്, ഒരു ഇഷ്യൂ ഇല്ല. നമുക്ക് ജസ്റ്റ് ഒരു വീഡിയോയിൽ ക്ലിക്ക് ചെയ്ത് അത് ലോഡ് ആവുന്നുണ്ടോ നോക്കാം. ഇതിൻ്റെ അകത്തുള്ള ടെക്നിക്ക് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ സ്പീഡ് ലിമിറ്റേഷൻസ് എല്ലാം 4Gയിൽ മാത്രമേ വരുന്നുള്ളൂ. നിങ്ങളുടെ 3Gയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ 3Gയിൽ നിങ്ങൾക്ക് സ്പീഡ് ഒന്നും ലിമിറ്റ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ഒരു ലിമിറ്റേഷനും ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്ര വേണമെങ്കിലും ഇന്റർനെറ്റ് ഉപയോഗിക്കാം. എൻ്റെ ഇവിടുത്തെ സ്ക്രീൻഷോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഞാൻ തന്നെ ഒരു ദിവസം 4 GB 5 GB വരെയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് യൂസ് ചെയ്താലും ഒരു പ്രശ്നവും വരാൻ ചാൻസ് ഇല്ല. ഇപ്പൊ ഇതിൻ്റെ അകത്തൊരു സ്പീഡ് ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അകത്ത് ഫസ്റ്റ് സ്ക്രീൻ നമ്മൾ ആദ്യം ഒറിജിനൽ സ്പീഡാണ്. അതായത് നിങ്ങളുടെ ശരിക്കുള്ള 4Gയിൽ ഫുൾ സ്പീഡാണ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. റൈറ്റ് സൈഡിൽ കാണുന്നത് നിങ്ങൾ ഈ 3Gയിലേക്ക് ഇട്ട് കഴിയുമ്പോൾ ഉള്ളൊരു സ്പീഡ്. ഈ ഒരു ഡിഫറൻസ് ആണ് നിങ്ങളിത് ചെയ്ത് കഴിയുമ്പോൾ വരുന്നത്. അത്രേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. മൊബൈലിനെ പറ്റി ഒത്തിരി അറിയാത്ത ഒരാൾക്കാണെങ്കിലും എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ്.
പക്ഷേ ഇതിൻ്റെ അകത്ത് ചില കണ്ടീഷൻസ് ഉണ്ട്, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ അകത്ത് ഒന്നാമത്, നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഫോണിൽ 3G/2G എന്ന് പറഞ്ഞ ഓപ്ഷൻ ആണ് നിങ്ങൾ ഇട്ടേക്കുന്നതെങ്കിൽ, അതായത് 3G ഓൺലി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇല്ലാത്ത ഫോണാണെങ്കിൽ അതിൻ്റെ അകത്ത് 3Gക്ക് റേഞ്ച് കുറവായിരിക്കും. 2Gക്ക് നോർമലി 3Gനേക്കാളും റേഞ്ച് കിട്ടും. അപ്പം 3Gക്ക് റേഞ്ച് കുറവുള്ളപ്പം അത് ഓട്ടോമാറ്റിക്കലി 2Gയിലേക്ക് കൺവേർട്ട് ആവും. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ശ്രദ്ധിക്കണം, നിങ്ങളുടെ മൊബൈലിന്റെ മേലെ 2G എന്നാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഫ്ലൈറ്റ് മോഡിൽ ഇടുക, എന്നിട്ട് ആ ഫ്ലൈറ്റ് മോഡ് ഓഫ് ചെയ്യുക. അപ്പൊ വീണ്ടും അത് 3G സിഗ്നലിലേക്ക് കണക്ട് ആവും. അപ്പൊ 2G സിഗ്നലിലാണ് കണക്ട് ആയിരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് സ്പീഡ് കിട്ടില്ല, ബിക്കോസ് 2Gന്റെ സ്പീഡ് മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ അത് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, എയർടെൽ കസ്റ്റമേഴ്സിന് ഇപ്പൊ എയർടെലിന് 3G വരുന്നില്ല. ഇപ്പൊ അവർക്ക് 2Gയും 4Gയും മാത്രമേ ഉള്ളൂ എയർടെലിന്. അപ്പൊ നിങ്ങൾ 3G ഫോണാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എയർടെൽ സിം എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് 3G സ്പീഡിൽ ഇന്റർനെറ്റ് യൂസ് ചെയ്യാൻ പറ്റില്ല. 3G ഓൺലി ഫോണിൽ 3G ഓൺലി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എയർടെലിൽ സിഗ്നലേ കിട്ടില്ല, അവിടെ /0 സിഗ്നൽ ആയിരിക്കും. അതുകൊണ്ട് എയർടെലിൽ ഇത് വർക്ക് ചെയ്യില്ല. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജിയോ സിം ഉപയോഗിക്കുന്നവർക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. കാരണം ജിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പറയാം ജിയോയിൽ 4G മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ജിയോയിൽ ഇത് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, ഞാനിപ്പോ ഓൺലൈനൊക്കെ ഒത്തിരി നമുക്ക് കാണാലോ, ഒത്തിരി എല്ലാ ക്ലാസ്സുകളും എല്ലാം ഓൺലൈനാണ്. അപ്പൊ എല്ലാ ഫാമിലീസിലും നമുക്ക് ചില ഫാമിലിയിൽ 3-4 പിള്ളേരൊക്കെ ഉണ്ടാവും. അവർക്ക് എല്ലാവർക്കും രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്ലാസ് കാര്യങ്ങൾ. അപ്പൊ അവർക്ക് ഒത്തിരി ഇന്റർനെറ്റ് യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം ഇന്ന് മുതൽ നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി. നിങ്ങൾ ഒരിക്കലും ഒരു 1.5 ഏറ്റവും അൺലിമിറ്റഡ് സ്കീം തന്നെ ഏറ്റവും താഴ്ന്നത് ചെയ്താൽ മതി. എന്റെ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അവരിങ്ങനെ 1.5 GB ഡെയിലി ലിമിറ്റ് ഉള്ള പാക്സ് ചെയ്തിട്ട് അവർ അതിന്റെ പുറമെ ഒരു 5 GB അഡീഷണൽ പാക്ക് കൂടി ചെയ്യും. ബിക്കോസ് ഈ 1.5 GB കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഈ 5 GB എടുത്ത് ഉപയോഗിച്ചോളൂ. അപ്പൊ നിങ്ങൾ ഇനി അങ്ങനെ ഒന്നും ചെയ്യേണ്ട, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇന്റർനെറ്റ് ഉപയോഗിക്കാം കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട്. അപ്പൊ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക. താങ്ക് യു. ബൈ ബൈ.